Hello everyone, I'm Elizabeth and welcome to Cooking Baking Lab. We will make a cake, Danish Dream Cake. We will make a recipe ഒരു കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും അതേപോലെ ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ നമുക്ക് മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ, ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഇത് അരിച്ചെടുക്കണം, എന്നാലേ നമ്മുടെ കേക്ക് സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ, റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലെൻഡർ വെച്ചിട്ട് ഒരു ലൈറ്റ് കളർ ആൻഡ് ക്രീമി ആവുന്ന വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ നല്ല ലൈറ്റ് കളർ ആൻഡ് ക്രീമി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അമുലിൻ്റെ മിത്തായ്മേറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മിൽക്ക് മെയ്ഡ് എടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ 200 ഗ്രാമിൻ്റെ ക്യാനാണ്. അപ്പോൾ 400 ഗ്രാമിൻ്റെ ക്യാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഒഴിച്ചാൽ മതിയാവും. ഇനി നമ്മുടെ ബട്ടറും കണ്ടൻസ്ഡ് മിൽക്കും കൂടി നല്ലൊരു ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ നമുക്കൊന്ന് ബ്ലെൻഡർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അര മിനിറ്റ് ഒരു മിനിറ്റൊക്കെ അടിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും ബട്ടറും കൂടെ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പുളിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ബ്ലെൻഡിങ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ബ്ലെൻഡറിൻ്റെ ആവശ്യം കഴിഞ്ഞു. അപ്പോൾ ഞാൻ നമ്മുടെ ഹാൻഡ് ബ്ലെൻഡർ മാറ്റി വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നേരത്തെ റെഡിയാക്കി വെച്ചതും അതേപോലെ ഒരു 1/2 കപ്പ് പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസും പാലും ആൾട്ടർനേറ്റ് ബാച്ചസ് ആയിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാല് റൂം ടെമ്പറേച്ചറിലായിരിക്കണം കേട്ടോ, അല്ലാണ്ട് തണുത്ത പാലൊന്നും ഒഴിക്കരുത്. പാലും ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നമ്മുടെ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്ററിൽ നമ്മൾ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല, നമ്മുടെ ഈ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. നമ്മൾ മുകളിൽ ആഡ് ചെയ്യുന്ന ടോപ്പിങ്ങിൽ വേറെ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ കേക്കിലേക്ക് നമ്മൾ വേറെ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല. വിഗറസായിട്ട് ഇളക്കാതിരിക്കുന്ന, കുത്തി ഇളക്കാതിരിക്കുന്ന തന്നെ ആയിരിക്കട്ടെ കേക്കിൻ്റെ ബാറ്റർ നല്ലത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ കട്ടയൊന്നും ഇല്ലാണ്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ നമ്മുടെ ബട്ടർ പേപ്പർ കവിഞ്ഞ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കേക്ക് എടുക്കാനായിട്ട് നല്ല എളുപ്പമുണ്ടായിരിക്കും കേട്ടോ. മുകളിലേക്ക് ജസ്റ്റ് ആ ബട്ടർ പേപ്പർ പിടിച്ച് വലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തിക്ക് ബാറ്ററാണ്, നല്ല കട്ടിയുള്ള ബാറ്ററാണ്. അപ്പോൾ ലോ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് കുറച്ച് കൂടുതൽ നേരം വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കേണ്ട ഒരു കേക്കാണ്. നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഒന്ന് ലെവലായി കിട്ടുകയും ചെയ്യും, അതേപോലെ എയർ ബബിൾസ് ഒന്ന് പോവുകയും ചെയ്യും. ഇനി ഞാൻ 150 ഡിഗ്രിയിൽ നമ്മുടെ അവൺ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനിട്ടിരുന്നു. അവൻ്റെ നടുക്ക് വെച്ച് തന്നെ 150 ഡിഗ്രിയിൽ നമുക്ക് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു 40 മിനിറ്റ് 150 ഡിഗ്രിയിൽ ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് ലെവൽ ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ ടോപ്പിംഗ് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് കേക്ക് കംപ്ലീറ്റ് ആയിട്ട് ആറിയതിന് ശേഷം ഞാൻ എന്താ ഇങ്ങനെ പൊക്കിയെടുത്തപ്പോൾ ഇതേപോലെ വന്നു കേട്ടോ. ഇനി ഞാൻ മുകളിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. കത്തി വെച്ചിട്ട് തന്നെയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. എൻ്റെ മുകളിലൊന്ന് മുറിച്ചെടുത്ത് ചെറിയൊരു ലെവലിംഗ് ആവശ്യമുള്ളൂ. നമ്മൾ ടോപ്പിംഗ് ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ലെവൽ ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കേക്ക്. പക്ഷേ അങ്ങനെയല്ലല്ലോ, അതിൻ്റെ ടോപ്പിംഗ് കൂടി ഇടുമ്പോഴാണ് കംപ്ലീറ്റ് ടേസ്റ്റ് ആവുള്ളൂ നമ്മുടെ ഡാനിഷ് ഡ്രീം കേക്കിൻ്റെ. അപ്പോൾ ഇതാ നമ്മുടെ മുകൾ ഞാനിങ്ങനെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്, അത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതേപോലെ തന്നെ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കാരണം നമുക്ക് ടോപ്പിംഗ് മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം നമ്മുടെ അവണിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിംഗ് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് ഞാനൊരു 1/2 കപ്പ്
ബട്ടർ, അതായത് ഏകദേശം ഒരു 57 ഗ്രാം ബട്ടർ വരും കേട്ടോ. ഇതൊന്ന് മെൽട്ടായതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായി നമ്മുടെ ബട്ടറും പാലും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പ്ലസ് 1/2 കപ്പ് ബ്രൗൺ കളറിലുള്ള പഞ്ചസാര, നമ്മുടെ സാധാരണ പഞ്ചസാര ആഡ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു കേക്കിലേക്ക് നമ്മുടെ സാധാരണ പഞ്ചസാര ടേസ്റ്റ് ഇല്ല. അപ്പോൾ ബ്രൗൺ കളറുള്ള പഞ്ചസാര ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇനി എങ്ങാനും നിങ്ങൾക്ക് തീരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ശർക്കര ഉണ്ടല്ലോ, അത് ഇങ്ങനെ ചുരണ്ടി കൊടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. അതും ഈ ഒരു കണക്കിന് തന്നെ, ഈ ഒരു അളവിന് തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ഈ പഞ്ചസാര കംപ്ലീറ്റ് ഒന്ന് മെൽട്ട് ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് ചെറിയൊരു തിള വരും കേട്ടോ. ചെറിയൊരു തിള വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ചെറിയൊരു തിള വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1/4 കപ്പ് ചെറിയ തേങ്ങയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേങ്ങ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മുടെ തേങ്ങയിലേക്ക് നമ്മുടെ ഈ ഷുഗർ സിറപ്പ് ഒന്ന് കംപ്ലീറ്റ് പിടിക്കുന്നത് വരെയും, അതേപോലെ നമ്മുടെ തേങ്ങയിൽ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒന്നും അല്ലല്ലോ, മോയ്സ്ചർ കണ്ടൻ്റ് ഉള്ള തേങ്ങയാണ്, അതായത് നമ്മുടെ സാധാരണ തേങ്ങയാണ്. അപ്പോൾ ആ തേങ്ങയിലത്തെ മോയ്സ്ചർ കണ്ടൻ്റ് ഒന്ന് പോകുന്നത് വരെയും, അതേപോലെ നമ്മുടെ ഈ പഞ്ചസാരയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഇതിലേക്ക് പിടിക്കുന്നത് വരെയും ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വല്ലാതെ നമ്മുടെ ഈ തേങ്ങയുടെ മിക്സ്ചർ ഡ്രൈ ആവാനും പാടില്ല കേട്ടോ. ഏകദേശം നമ്മുടെ കോക്കനട്ട് മിക്സ്ചർ അല്ലെങ്കിൽ നമ്മുടെ കോക്കനട്ട് ടോപ്പിംഗ്, നമ്മുടെ കേക്കിൻ്റെ മുകളിലിടുന്ന കോക്കനട്ട് ടോപ്പിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഞാൻ ചൂടോടുകൂടി നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ടോപ്പിംഗ് കംപ്ലീറ്റും ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടോപ്പിംഗ് ആട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടോപ്പിംഗ്, അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് നമുക്കൊന്ന് കേക്കിൻ്റെ മുകളിലേക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 250 ഡിഗ്രിയിൽ തന്നെ നമുക്കൊരു 15 മുതൽ 20 മിനിറ്റ് വരെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അവണിലേക്ക് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 20 മിനിറ്റ് എടുത്തിട്ടുണ്ട്, എനിക്ക് 150 ഡിഗ്രിയിൽ തന്നെ 20 മിനിറ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡാനിഷ് ഡ്രീം കേക്ക് അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഈ സൈഡിൽ നിന്ന് നമ്മുടെ ബട്ടർ പേപ്പർ ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി നമ്മുടെ കേക്ക് കിട്ടും. ഇതേപോലെ കട്ട് ചെയ്ത് ഡബ ഡബ എന്ന് പറഞ്ഞിട്ട് ഈ കേക്ക് തീരും കേട്ടോ. അത്രയും ടേസ്റ്റിയാണ് ഈ കേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഡാനിഷ് ഡ്രീം കേക്കിൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സജഷൻസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കഴിവതും വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.